നമ്മുടെ സിലബസിലുള്ള നെക്സ്റ്റ് ഒരു ടോപ്പിക്കാണ് ടൈം സീരീസ് മോഡലിംഗ്. സോ ടുഡേ വി ക്യാൻ ഡിസ്കസ് ടൈം സീരീസ് മോഡലിംഗ്. Am I audible? Yes, sir, it's audible. Okay. So time series models are very useful model when you have serially correlated data. Correlated data, that in the sense stock market data, for example, stock market data. For example, stock prices. Stock prices have a relationship. Yesterday's price have a relationship with the today's price. And today's price has a relationship with tomorrow's price. That is a correlated data. If we have some correlated data, we can do some analytics with the help of time series models. Okay. So these models are applicable to the time series data only. Time series data endanu ningalku ariyam. Oru variables in the different time periods illulla ഡേറ്റയാണ് ടൈം സീരീസ് ഡേറ്റ എന്ന് സ്റ്റോക്ക് പ്രൈസസ് എന്ന് പറയുന്ന ഒരു വേരിയബിൾ ആണ്. ആ സ്റ്റോക്ക് പ്രൈസസിന്റെ ഒരു മാസത്തെ ഡേറ്റ അല്ലെ രണ്ട് മാസത്തെ ഡേറ്റ, ഇതിനെയാണ് നമ്മൾ ടൈം സീരീസ് ഡേറ്റ എന്ന് വിളിക്കുന്നത്. സോ മോസ്റ്റ് ഓഫ് ദി ബിസിനസ് ഹൗസസ് വർക്ക് ഓൺ ടൈം സീരീസ് ഡേറ്റ ടു അനലൈസ് സെയിൽസ് നമ്പർ ഫോർ ദ നെക്സ്റ്റ് ഇയേഴ്സ്. സോ വി ക്യാൻ ഫോക്കാസ്റ്റ് ദ ട്രെൻഡ് ഓഫ് സെയിൽസ്, വെബ്സൈറ്റ് ട്രാഫിക്. സപ്പോസ് വി ഹാവ് എ വെബ്സൈറ്റ് ആൻഡ് റൈറ്റ് നൗ ഹൗ മെനി പീപ്പിൾ visited the website, and with this data we can predict the future website traffic and competition position and much more. So a lot of analytics we can do with the help of time series model. So that time series is very essential for the purpose of business analytics. Time series data is different in terms of time based dependency. I already explained time series data, its time based dependency is there. So observations are not independent of each other, observations are not random, but we can see some time series data when the observations are random. So sometimes, for example, take the case of NEFT transactions. So day-to-day NEFT transactions, so that the data has been recorded by the RBI, and we can catch it, that data from the website of RBI. So what about your opinion, the NEFT transactions is time variant, or it depends on the time or stock prices, which one is more time variant? That means the time variant means the current observation will be dependent on the previous observations. There is a time effect is there, so that it is called as a time series data. Yesterday's price, day before yesterday's price, and today's price, this has some relationship. You know, when the people trading stocks based on the last closing price, so what was the last closing price? They always look on the closing price. So that's a case of stock prices. Then what about the case of NEFT transaction? NEFT means National Electronic Fund Transfer, and many people doing NEFT through net banking facility. So my question is, which one is more time variant, or what about the NEFT transactions? Is that is time based dependency is there or not? Am I myself clear to you about the question? അതായത് നെഫ്റ്റ് ട്രാൻസാക്ഷനും സ്റ്റോക്ക് പ്രൈസും ഇതിലേതാണ് കൂടുതൽ ടൈം ബേസ്ഡ് ഡിപ്പെൻഡൻസി ഉള്ളത്? അതായത് കറണ്ട് ഒബ്സർവേഷൻ വിൽ ബി ഡിപ്പെൻഡ് ഓൺ ദ പ്രീവിയസ് ഒബ്സർവേഷൻസ്. നെഫ്റ്റ് എന്ന് പറയുന്നത് നമ്മള് ഇൻഡിവിജ്വൽസോ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ചെയ്യുന്ന ഫണ്ട് ട്രാൻസ്ഫറിന് വേണ്ടി ചെയ്യുന്ന ട്രാൻസാക്ഷൻസ് ആണ് നെഫ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ സ്നേഹിതിന് എമൗണ്ട് ക്രെഡിറ്റ് ചെയ്യണമെങ്കിൽ ഐ ക്യാൻ യൂസ് ദ നെഫ്റ്റ് വേ. നെഫ്റ്റിൽ ഞാൻ നെറ്റ് ബാങ്കിങ് ലോഗിൻ ചെയ്തിട്ട് നെഫ്റ്റ് വഴി എനിക്ക് ട്രാൻസാക്ഷൻ ചെയ്യാം. അങ്ങനെ ഇന്ത്യയിലുള്ള മൊത്തം ട്രാൻസാക്ഷൻസിന്റെ
വാല്യൂ ആണ് എൻ്റെ കയ്യിലുള്ള ഡേ ബൈ ഡേ. ആ ട്രാൻസാക്ഷനും സ്റ്റോക്ക് പ്രൈസും ഇതിൽ ഏതാണ് കൂടുതൽ ടൈം എഫക്റ്റ് ഉള്ളത്, അതായത് ഇന്നലത്തെ നെഫ്റ്റ് ട്രാൻസാക്ഷൻ എന്നെ അഫക്ട് ചെയ്യുന്നുണ്ടോ ഇന്ന് ചെയ്യാൻ? ഇല്ല, ടൈം ബേസ്ഡ് അപ്പം സ്റ്റോക്ക് പ്രൈസസ് ആയിരിക്കുമല്ലോ, കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടൈം റൺ ചെയ്യുമല്ലേ. ഓക്കെ, അപ്പൊ ആ ആ ഒരു ഐഡന്റിഫിക്കേഷൻ, ആ ഒരു തിയറിറ്റിക്കൽ സപ്പോർട്ടിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് ടൈം സീരീസിൽ. നമ്മൾ ടൈം സീരീസ് ഡേറ്റ യൂസ് ചെയ്യുമ്പോൾ ദ മെയിൻ അസംപ്ഷൻ ദ ഡേറ്റ ഷുഡ് ബി സ്റ്റേഷനറി എന്നാണ്. സ്റ്റേഷനറി, അപ്പൊ സ്റ്റേഷനറി ആ സ്റ്റേഷനറി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ടൈം വേരിയന്റ് ആവാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ടൈം വേരിയന്റ് ആണെങ്കിൽ നമ്മൾ ആ ടൈം എഫക്റ്റിനെ നമ്മൾ കളയണം, കളഞ്ഞാലേ നമുക്ക് ടൈം സീരീസ് മോഡൽസ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ദ മെയിൻ അസംപ്ഷൻ ദ ഡേറ്റ ഷുഡ് ബി സ്റ്റേഷനാരിറ്റി. ഓക്കെ, സോ ബട്ട് ദ ഓൾ ടൈം സീരീസ് ഡേറ്റ, യു നോ, മെജോറിറ്റി ടൈം സീരീസ് ഡേറ്റ ആർ ടൈം വേരിയൻസ് ഓർ ഡിപെൻഡ് ഓൺ ദി പ്രീവിയസ് പ്രൈസ്. പ്രീവിയസ് ഡേറ്റ, ദ കറന്റ് ഡേറ്റ ഡിപെൻഡ് ഓൺ ദി പ്രീവിയസ് ഡേറ്റ. The future data depends on the current data. Okay, so today's temperature cannot be predicted independently, but it is dependent on yesterday's weather conditions. Right? Any different opinion? Today's temperature cannot be predicted independently, but it is dependent on yesterday's weather conditions. എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ ഇതിനകത്ത്? ഇല്ല സർ. ഇല്ല. Then trends that can be increasing and decreasing with time along with seasonality trends. Trends, trend mean what? What is trend? പെർസിസ്റ്റന്റ് ആയിട്ട് ഒരു അപ്വേർഡ് അല്ലെങ്കിൽ ഡൗൺവേർഡ് മൂവ്മെന്റ് വരുമ്പോൾ നമുക്ക് ഒരു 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 വ്യക്തമായ ക്ലാരിറ്റി ഉള്ള ഒരു മൂവ്മെന്റിനാണ് നമ്മൾ ട്രെൻഡ് എന്ന് പറഞ്ഞത്. ട്രെൻഡ് മേ ബി ഐദർ അപ്വേർഡ് ഓർ ഡൗൺവേർഡ്, ഇൻക്രീസിംഗ് ഓർ ഡിക്രീസിംഗ് വിത്ത് ടൈം അലോങ് വിത്ത് സീസണാലിറ്റി ഫാക്ടേഴ്സ്. സം സീസണാലിറ്റി ഫാക്ടേഴ്സ് മേ ഇൻഫ്ലുവൻസ്. ഓക്കെ, യു ക്യാൻ സീ ദ ബുളിഷ് ട്രെൻഡ് ഇൻ ട്രെൻഡ് ഓഫ് എ സ്റ്റോക്ക് പ്രൈസ് ആൻഡ് യു ക്യാൻ സീ ദ ബെയറിഷ് ട്രെൻഡ് ഓഫ് എ സ്റ്റോക്ക് പ്രൈസ്. ദാറ്റ് ഈസ് കോൾഡ് ട്രെൻഡ്. So sale of rain jackets increases or decreases year on year depending on how much it rains that year and also have seasonality attached. Am I correct? So rain jackets in the sales depends on how much rain. Illu mazha anengil or 5 6 maasam neendu nikkuna mazha anengil it will improve the sales of rain jackets. Adu kooda thana there is a seasonality effect. റെയിൻ ജാക്കറ്റ്സ് എപ്പോഴായിരിക്കും കൂടുതൽ വിൽക്കുന്ന മാസങ്ങൾ? ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ഈ മാസങ്ങളിലാണ് കൂടുതൽ റെയിൻ ജാക്കറ്റ്സ് വിൽക്കുന്നത്. എന്തുകൊണ്ടാണ്? റെയിനി സീസൺസ് ആണ് അല്ലേ? റെയിനി സീസൺസ് ആവുകൊണ്ടാണ് റെയിൻ ജാക്കറ്റ്സ് ആ വിൽക്കുന്നത്. എന്റെ വോയിസ് ക്ലിയർ ആണ്? The goal of time series analysis, identify the underlying forces that leads to a particular trend in the time series pattern. ഒരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ടൈം സീരീസ് നമ്മൾ യൂണിവേരിയറ്റ് ടൈം സീരീസ് ആണ് ആദ്യം പഠിക്കുന്നത്. ഒരു വേരിയബിൾസ് മാത്രമുള്ള, നമ്മൾ ഇന്നലെ റിഗ്രഷൻ ഒക്കെ പഠിച്ചപ്പോൾ, എസ്റ്റർഡേ പഠിച്ചപ്പോൾ അതിനകത്ത് കുറെ ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ഉണ്ടെന്ന് പഠിച്ചു. ബട്ട് ഇവിടെ ടൈം സീരീസ് നമ്മൾ യൂണിവേരിയറ്റ് ആണ് ആദ്യം പഠിക്കുന്നത്. ഒരു വേരിയബിൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഡിപെൻഡന്റ് വേരിയബിൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഡിപെൻഡന്റ് വേരിയബിൾസിന്റെ പ്രീവിയസ് ഡേറ്റാസ് ആണ്, പ്രീവിയസ് ഡേറ്റ ആണ് നമ്മൾ ഇവിടെ ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. സ്റ്റോക്ക് പ്രൈസ് ആണെങ്കിൽ Today's stock price, നമ്മള് നോക്കാൻ വേണ്ടിയിട്ട് yesterday's stock price, day before yesterday's stock price, അങ്ങനെ ആ പ്രൈസസ് ആണ് നമ്മൾ ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ആയിട്ട് എടുക്കുന്നത്. ശ്രദ്ധിക്കുക, ദ
the forces which lead to a particular trend in the time series. എന്തുകൊണ്ട് ടാറ്റ മോട്ടോഴ്സിന്റെ പ്രൈസ് കൂടുന്നു? So that can be estimated with the help of time series pattern. And also we can predict the future values of time series variable. And also we can predict the future price of Tata Motors. This is the goal of time series analysis. The first goal is the factors, underlying forces that leads to the increasing or decrease of prices of a particular stock. And also we can predict the future values of the time series, right? But you should understand Tata Motors in the price in the price of matra on affecting. Yes, sir. Or a period of time variable. അല്ല ഞാൻ പറഞ്ഞു അതാണ് ടൈം എഫക്ട് ആണ് എസ്റ്റർഡേസ് പ്രൈസ് എന്ന് പറഞ്ഞു അതാണോ അത് മാത്രമാണോ അല്ല ഇപ്പൊ വേറെ എന്തെങ്കിലും അഡ്ജസ്റ്റഡ് അപ്പൊ ഞങ്ങൾ അപ്പൊ നമുക്ക് അതിന്റെ ഇക്വേഷൻ പറയുകയാണെങ്കിൽ ഒ ടി മീൻസ് ടുഡേസ് പ്രൈസ് ഇസ് ഈക്വൽ ടു ഒ ടി മൈനസ് വൺ എന്താണ് ഇന്നലത്തെ പ്രൈസ് റൈറ്റ് പ്ലസ് എറർ ഓക്കെ ചില സ്റ്റോക്ക് പ്രൈസ് ആണെങ്കിൽ ഇന്നലത്തെ പ്രൈസ് ഒന്നും ഭാഗമല്ല ഇന്നത്തെ ന്യൂസ് കൊണ്ടായിരിക്കും ആ സ്റ്റോക്ക് എന്ത് ചെയ്യുന്നത് ആ സ്റ്റോക്ക് പ്രൈസ് ഇൻക്രീസ് ചെയ്യുന്നത് രാവിലെ മാർക്കറ്റ് അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഉള്ള ന്യൂസ് ആയിരിക്കും ആ സ്റ്റോക്ക് പ്രൈസ് എസ്റ്റർഡേസ് പ്രൈസ് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവില്ല ഓക്കെ സോ വൈ ടി ഈസ് ഈക്വൽ ടു ഒ ടി മൈനസ് 1 പ്ലസ് എറർ ഓർ ഒ ടി ഈസ് ഈക്വൽ ടു ഒ ടി മൈനസ് 1 പ്ലസ് ഒ ടി മൈനസ് 2 പ്ലസ് ഒ ടി മൈനസ് 3 പ്ലസ് എറർ That may be the equation. We can see later in detail. So, ഇതാണ് ഇതിന്റെ ടൈം സീരീസിന്റെ ഗോൾ. So, ടൈം സീരീസ് ഫോർകാസ്റ്റിംഗ് യൂണിവേരിയറ്റ് ടൈം സീരീസ് അനാലിസിസ് ശ്രദ്ധിച്ചിരുന്നാലേ മനസ്സിലാവുള്ളൂ. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഒ ടി ഈസ് ഈക്വൽ ടു ഒ ടി മൈനസ് 1 പ്ലസ് ഇ. ആ ഇക്വേഷൻ നിങ്ങൾക്ക് മനസ്സിലായോ? താഴോട്ട് പറയുന്നുണ്ട് price of current day is equal to price of the previous day plus error ഇങ്ങനെ എല്ലാം എഴുതാൻ പറ്റുന്ന so price of tata motors today's tata motors price is equal to price of previous day's tata motors price plus some other error factors alle any different opinion വി ആർ നോട്ട് യൂസിങ് ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ഹിയർ ഈ ടൈം സീരീസിന്റെ പേരാണ് യൂണിവേരിയറ്റ് ടൈം സീരീസ് യൂണിവേരിയറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വേരിയബിൾസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ വി ആർ നോട്ട് യൂസിങ് ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് വി ആർ യൂസിങ് ഡിപെൻഡന്റ് വേരിയബിൾസ് ഓൺലി So what will be the independent variable? Past values of dependent variable as the independent variable. Past values of dependent variable as the independent variable. Right? Previous value of... The price of the previous day. The price of the previous day. It's the case of stock prices. Okay. Nef transaction of the previous day. Yes, sir. The previous value of Y... gives the future value of y that is an assumption previous value of y gives the future value of y because nammada kayil vera data onnum illa oru otta series data ullu otta time series data ullu aa samayathana nammal univariate time series cheyunu nammal oru stock price mathram ullu idinte closing price mathramana nammada kayil ulla aa kayil ulla closing price vechi namukku endu cheyan pattu ennalladana nammal nokkunnu But we can use multivariate time series. But നമ്മൾ തുടക്കത്തിൽ നമ്മൾ എന്താ പഠിക്കുന്നത് യൂണിവേരിയറ്റ് ടൈം സീരീസ് നമ്മൾ നോക്കുന്നത് ഓക്കെ സോ പ്രീവിയസ് വാല്യൂ ഓഫ് വൈ ഗിവ്സ് ദ ഫ്യൂച്ചർ വാല്യൂ ഓഫ് വൈ സോ വി യൂസ് ഓൺലി വൺ വേരിയബിൾ സോ ദാറ്റ് ഇറ്റ് ഈസ് കോൾഡ് യൂണിവേരിയറ്റ് ടൈം സീരീസ് അനാലിസിസ് We use multivariate time series regression in the case of various independent and dependent variables. So we can use multivariate also. But here we are explaining the univariate time series analysis. Any doubts? Univariate time series analysis.
So this is a case of univariate time series analysis. Yt is equal to yt minus 1 plus e. Price of current day is equal to price of the previous day plus error. So which is a dependent variable? Only one dependent variable. What about the independent variable? Past value of dependent variable as the independent variable. Can I move to next slide? Yes. Yes, sir, it's clear. So what I explained in the previous slide, again, we can look. Stock price for the last 30 days. Stock price for the same stocks for the different time periods. Such data is collected in regular time intervals. That is very important. That should be underlined. The data should be collected in regular time intervals. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലത്തെ ഡേറ്റ കളക്ട് ചെയ്താൽ മെനിങ്ങാത്ത ഡേറ്റ, അതായത് ഇന്ന് 12 ആണെങ്കിൽ 11, 10, 9 റെഗുലർ ആയിട്ട് കളക്ട് ചെയ്തായിരിക്കണം. അല്ല, ഒരു ദിവസത്തെ ഡേറ്റ എടുത്തിട്ട് 5 ദിവസം മുമ്പുള്ള ഡേറ്റ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടൈം സീരീസ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ വീക്കിലി ഡേറ്റ ആണെങ്കിൽ ഒരു ഓരോ വീക്കിൽ ഏതാണോ, ഫ്രൈഡേ ആണെങ്കിൽ ഫ്രൈഡേ ക്ലോസിംഗ് പ്രൈസ്, അതായത് ലാസ്റ്റ് ഫ്രൈഡേ, അതിന് മുമ്പത്തെ ഫ്രൈഡേ, അങ്ങനെ എടുക്കണം. അണ്ടർസ്റ്റാൻഡ്? റെഗുലർ ആയിരിക്കണം, നമ്മൾ എടുക്കുന്ന ഡേറ്റ റെഗുലർ ആയിരിക്കണം. ഡെയിലി ആണെങ്കിൽ ഡെയിലി ക്ലോസിംഗ് പ്രൈസ്, വീക്ക്ലി ആണെങ്കിൽ വീക്ക്ലി, മന്ത്ലി ആണെങ്കിൽ മന്ത്ലി ക്ലോസിംഗ് പ്രൈസ്, ക്വാർട്ടർലി ആണെങ്കിൽ ക്വാർട്ടർലി ക്ലോസിംഗ് പ്രൈസ്, 6 മന്ത്സ് ആണെങ്കിൽ 6 മന്ത്സ് ക്ലോസിംഗ് പ്രൈസ്, ആനുവലി ആണെങ്കിൽ ആനുവൽ ക്ലോസിംഗ് പ്രൈസ്. റെഗുലർ ആയിരിക്കണം. വാട്ട് എവർ ഡേറ്റ വി ആർ ടേക്കിംഗ് ദാറ്റ് ഷുഡ് ബി റെഗുലർ, റെഗുലർ ടൈം ഇന്റർവെൽസ്. ദ ഇന്റർവെൽ ബിറ്റ്വീൻ ദ ടൈം ഷുഡ് ബി എക്സാക്ട്ലി ദ സെയിം. ദ ടി ടു മൈനസ് ടി വൺ ഇസ് ഈക്വൽ ടു ടി ടു മൈനസ് ടി ത്രീ. Intervals same aarikanam. This may be monthly, quarterly, annually. For example, we can look to check the Tata Motors price. So here you get the data. Tata Motors price is today price. The 12 alle. എന്ത് 11 ഡേറ്റ ഒന്നും ഇല്ലല്ലോ. എന്താണ് കാര്യം? പ്രീവിയസ് സ്റ്റോക്ക് പ്രൈസസ് ആണല്ലോ, ടുഡേ സ്റ്റോക്ക് പ്രൈസസ് ആണല്ലോ. ഏതാ Yesterday's stock prices alle sir idu alle idu ore divasam open price high low close and adjusted close aanu. What about yesterday's price? The 12th in the open price ana 318.25. adu 12 innathe open price aanu. 12 innu 12 alle irikkille innale naalathe operating price aavo. Yes, you explain it. Yesterday's closing price alle namaku today's opening price avallo sir. 11th men idum namme Maharashtra ile endo oru idalle okay. endo day ana sir adu ee day shirikkum munne namaku ella varsham namaku trading illatha divasam varu. Innale market holiday aayirunnu. ഇന്നലെ മാർക്കറ്റ് ഹോളിഡേ ആയിരുന്നു, അതുകൊണ്ടാണ് ഇല്ല. നിങ്ങൾക്ക് നോക്ക്, മാർക്കറ്റ് ഹോളിഡേസ് ഒന്നും ഡേറ്റ ഇല്ല. ഇന്നലെ മാർക്കറ്റ് ഇല്ലായിരുന്നു. ഇന്നത്തെ മാർക്കറ്റിലെ ഓപ്പൺ പ്രൈസ് ഇതാണ്. ഹൈ ലോ ക്ലോസ്, ക്ലോസ് മീൻസ് ലാസ്റ്റ് ട്രേഡഡ് പ്രൈസ് ആണ് ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് ട്രേഡഡ് പ്രൈസ് ആണ്. നമ്മൾ 10th May നോക്കി കഴിഞ്ഞാൽ ഓപ്പണിംഗ്, 10th May 304 ഓപ്പൺ ചെയ്ത്, 315 ഹൈ, ദെൻ ലോ 304 വരെ പോയിട്ടുണ്ട്. ക്ലോസ് ചെയ്തത് 314. അഡ്ജസ്റ്റഡ് ക്ലോസിംഗ് പ്രൈസ് എന്താ? ഈ ക്ലോസിംഗ് പ്രൈസും അഡ്ജസ്റ്റഡ് ക്ലോസിംഗ് പ്രൈസും തമ്മിലുള്ള ഡിഫറൻസ്? നേരത്തെ പറഞ്ഞ പോലെ ഇവന്റ്സിന്റെ അഡ്ജസ്റ്റഡ് ക്ലോസിംഗ് പ്രൈസ് കഴിഞ്ഞിട്ടുള്ള. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ സ്റ്റഡീസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എവിടെ പോവാ? അഡ്ജസ്റ്റഡ് ക്ലോസിംഗ് പ്രൈസ് ഇവർ കണ്ടുപിടിക്കുന്നുണ്ട്. നിങ്ങൾ NSE ഡേറ്റ എടുത്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവില്ല?
അഡ്ജസ്റ്റഡ് ഇല്ല, നമ്മൾ ക്ലോസിംഗ് പ്രൈസ് മാത്രമേ കാണത്തുള്ളൂ, ക്ലോസിംഗ് പ്രൈസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ അനാലിറ്റിക്സിന് യൂസ് ചെയ്യേണ്ട അഡ്ജസ്റ്റഡ് ക്ലോസിംഗ് പ്രൈസാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഔട്ട്ലേഴ്സ് വരും. ബോണസ് ഒക്കെ ഇഷ്യൂ ആണെങ്കിൽ ക്ലോസിംഗ് പ്രൈസ് എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. അതെ, മനസ്സിലായോ? അഡ്ജസ്റ്റഡ് ക്ലോസ് ഇത് ഏത് സൈറ്റ് ആണെന്നറിയോ? ക്ലോസിംഗ് പ്രൈസ് ഉണ്ടാവുന്നത് ഈ കോർപ്പറേറ്റ് ആക്ഷൻസ് കൊണ്ടാണോ സാർ? ആ, കോർപ്പറേറ്റ് ആക്ഷൻസ് വരുമ്പോ നമ്മുടെ ക്ലോസിംഗ് പ്രൈസ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ബോണസ് ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ ക്ലോസിംഗ് പ്രൈസ് 1:1 ആണെങ്കിൽ നേരെ പകുതി ആയിപ്പോ. ആ ഓക്കേ സാർ. അപ്പൊ അഡ്ജസ്റ്റഡ് ക്ലോസിംഗ് പ്രൈസ് ആകുമ്പോ അതിൽ മാറ്റം ഉണ്ടാവില്ല. ഇപ്പൊ ഈ ഈ ടാറ്റ മോട്ടോഴ്സിന് എന്തില്ല, ബോണസ് ഒന്നും വരാത്തോണ്ട് തന്നെ ക്ലോസിംഗ് പ്രൈസ് എന്താ തന്നെ എന്തും ക്ലോസിംഗ് പ്രൈസും അഡ്ജസ്റ്റഡ് പ്രൈസും സെയിം ആണ്. കാരണം കോർപ്പറേറ്റ് ആക്ഷൻസ് ഒന്നും ഇല്ല, മനസ്സിലായില്ലേ? ആ, അങ്ങനെ വരുന്ന സ്റ്റോക്കിന്റെ നമ്മൾ ഡേറ്റ് എടുത്തു കഴിഞ്ഞാൽ ദാറ്റ് ഇസ് ദ ഡിഫറൻസ്. ഇപ്പൊ നിങ്ങൾ ബോണസ് ഏതെങ്കിലും ഡിക്ലെയർ ചെയ്ത സ്റ്റോക്കിന്റെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ക്ലോസിംഗും അഡ്ജസ്റ്റഡ് ക്ലോസിംഗും ഡിഫറൻറ്റ് ആയിരിക്കും. ഓക്കേ ഓക്കേ. അപ്പൊ ഇവിടെ നോക്ക, 7 കഴിഞ്ഞ് 8-9 ഡേറ്റ ഇല്ല. എന്താ എന്തില്ലാത്ത? അന്ന് സാറ്റർഡേ സൺഡേ ഒക്കെ ആയിരിക്കും. സാറ്റർഡേ സൺഡേ ആ, മാർക്കറ്റ് ഇല്ലാത്ത ദിവസം ഡേറ്റ ഉണ്ടാവില്ല കേട്ടോ. സോ യു ക്യാൻ കളക്ട് ഡേറ്റ ഫ്രം ദീസ് ടൈപ്പ് ഫോർ ദ ടൈം സീരീസ് അനാലിസിസ്. നമുക്ക് അഡ്ജസ്റ്റഡ് ക്ലോസിംഗ് ആണ് നമ്മൾ ടൈം സീരീസിന് വേണ്ടി എടുക്കേണ്ടത്. ഈ ഡേറ്റ എടുത്തിട്ട് നിങ്ങൾക്ക് ചെറിയ അനാലിറ്റിക്സ് ഒക്കെ ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ എം കോമിന് പ്രോജക്ട് ചെയ്യുവാണെങ്കിൽ യു ക്യാൻ ഡു ദിസ് കൈൻഡ് ഓഫ് അനാലിറ്റിക്സ് കേട്ടോ. ടൈം സീരീസ് മോഡൽ നിങ്ങൾ ബിസിനസ് അനാലിറ്റിക്സ് പഠിച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് ടൈം സീരീസ് മോഡൽസ് ഒക്കെ ചെയ്യാം. അല്ല മറ്റേ സർവേ ചെയ്ത് കസ്റ്റമർ പെർസെപ്ഷൻ, മൊബൈൽ ഫോൺ യൂസേജ്, ഇങ്ങനെയുള്ള വേസ്റ്റ് മീൻസ് ഓവർ റിസർച്ച് ടോപ്പിക് ഒന്നും എടുത്ത് കൊണ്ടുവരുള്ളൂ കേട്ടോ. നിങ്ങൾ ഫണ്ടമെന്റലി ടൈം സീരീസ് പഠിച്ചിട്ട് ഇങ്ങനെയുള്ള ഡേറ്റാ സെറ്റ്സ് എടുത്ത് റിസർച്ച് ചെയ്യുക. ഓക്കെ, അപ്പൊ ഡേറ്റ എടുക്കാൻ മനസ്സിലായല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞ ടൈം സീരീസ് ഡേറ്റ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് സംശയം ഉണ്ടോ? ഈ വോളിയം എന്താണെന്നറിയോ? വോളിയം ട്രേഡിംഗ് വോളിയം, ആ ദിവസത്തെ മൊത്തത്തെ ട്രേഡിംഗ് വോളിയം ഏതിന്റെ? ടാറ്റ മോട്ടോഴ്സിന്റെ മാത്രം. ടാറ്റ മോട്ടോഴ്സിന്റെ മാത്രം ട്രേഡിംഗ് വോളിയം ആണ് കിടക്കുന്നത്. ഇത്രയും എമൗണ്ടിന് അന്ന് ബൈയിങ് സെല്ലിങ് നടന്നിട്ടുണ്ട്, മനസ്സിലായോ? ഓക്കെ, ഈ ട്രേഡിംഗ് വോളിയം നമുക്ക് എടുത്ത് അനലൈസ് ചെയ്യാം. ഓരോ സ്റ്റോക്കിന്റെ ട്രേഡിംഗ് വോളിയം ഡിഫറെന്റ് ആണ്. ചില സ്റ്റോക്സിന്റെ ട്രേഡിംഗ് വോളിയം കൂടുതലായിരിക്കും, അതിന്റെ സ്റ്റോക്ക് പ്രൈസ് കുറവായിരിക്കും. ചിലപ്പോ 15 രൂപ 20 രൂപ ആയിരിക്കും ട്രേഡിംഗ് വോളിയം, ഇതിനെക്കാട്ടിയും കൂടുതലായിരിക്കും. അതിന്റെ റീസൺ എന്താ? ടാറ്റ മോട്ടോഴ്സിന്റെ വില 304 രൂപ അല്ലെങ്കിൽ 315 രൂപ ആ റേഞ്ച് വരുന്നുണ്ട്. ചില സ്റ്റോക്ക് സ്റ്റോക്കിന്റെ വാല്യൂ 50 രൂപ ഉണ്ടാവുള്ളൂ, ബട്ട് ട്രേഡിംഗ് വോളിയം ഇതിനെക്കാട്ടിയും കൂടുതലായിരിക്കും. അതിന്റെ റീസൺ എന്താ? അത്രയും ട്രേഡ്സ് നടക്കുന്നതല്ലേ? ആ, ആ സ്റ്റോക്ക് അത്രയും ഡിമാൻഡിങ് ഉള്ളതാണ്. ആ സ്റ്റോക്സ് എപ്പോഴും ചില സ്റ്റോക്സ് ഇടയ്ക്ക് സ്നേഹിത വരണം പറഞ്ഞില്ലേ, ഏതോ സ്റ്റോക്കിന് എന്ത് മാത്രമേ ഉള്ളൂ, സെൽ ഓർഡർ ബൈ ഓർഡർ മാത്രമേ ഉള്ളൂ, എന്തില്ല, സെൽ ഓർഡർ ഇല്ല, സെൽ ഓർഡർ ഇല്ല. അതിന്റെ റീസൺ എന്താ? ആ സ്റ്റോക്ക് ആരും വിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിലായിരുന്നു സാർ അന്ന് സെറോധാരെ നഡ്ജ് ചെയ്യാൻ കണ്ടത്. ഈവൻ ഇപ്പോ ഇതിനും കാണിക്കുന്നുണ്ട്. ഐ മീൻ ഇപ്പൊ ഒരു ഇപ്പൊ വോളിയൂം ട്രേഡിംഗ് വോളിയൂം ഒത്തിരി കുറവാണെങ്കിലും അവര് നമുക്ക് ഒരു വാർണിംഗ് പോലെ തരും. അല്ല, അത് അതൊരു നഡ്ജ് ആണ്. നമുക്ക് അത് പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ നമുക്ക് അതിനെ ചിന്തിക്കാൻ പറ്റും. ഇതിനുള്ള എല്ലാ നഡ്ജിലും നമ്മൾ വീണ്ടു പോകാനും പാടില്ല കേട്ടോ. ചിലപ്പോ അത് കുക്ക്ഡ് അപ്പ് ആയിട്ടുള്ള നഡ്ജ് ആയിരിക്കും, നമ്മുടെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കാം. അതിനകത്ത് ഫണ്ടമെന്റലി നമുക്ക് അഡ്വാൻറ്റേജ് ഒന്നും ഉണ്ടാവുന്നില്ല. നഡ്ജ് വരുമ്പോ നമ്മൾ ബയാസ്ഡ് ആയിപ്പോ, മനസ്സിലായോ? പാറ്റേൺസ് ഓഫ് ടൈം സീരീസ് ഡേറ്റ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെയിൻ ആയിട്ട് 4 പാറ്റേൺസ് ആണല്ലോ ടൈം സീരീസ് ഡേറ്റയ്ക്ക്: ട്രെൻഡ്,
ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി വി ഡിസ്കസ് ട്രെൻഡ് റിഫ്ലക്ട്സ് ദ ലോങ് ടേം പ്രോഗ്രഷൻ ഓഫ് ദി സീരീസ് എ ട്രെൻഡ് എക്സിസ്റ്റ് വെൻ ദർ ഇസ് എ പെർസിസ്റ്റന്റ് ഇൻക്രീസിംഗ് ഓർ ഡിക്രീസിംഗ് ഡയറക്ഷൻ ഇൻ ദ ഡേറ്റ ദ ട്രെൻഡ് കമ്പോണന്റ് ഡസ് നോട്ട് ഹാവ് ടു ബി ലീനിയർ ട്രെൻഡ് ലീനിയർ ആവണമെന്ന് നിർബന്ധമില്ല ലീനിയർ ആവാൻ സാധ്യതയില്ല കേട്ടോ ട്രെൻഡ് ട്രെൻഡ് എങ്ങോട്ട് എങ്ങോട്ട് വേണം പോവാം സ്ട്രേറ്റ് ലൈൻ ആവണമെന്നില്ല സൈക്ലിക് It reflects repeated but non-periodic fluctuations. Trend madri alla edakku fluctuation maari varum upward downward continuous aayita movement undavum. The duration of these fluctuations is usually of at least 2 years. The cycles are not regular. Example economic recession, depression, etc. These movements are cyclic. Then seasonal. It reflects seasonality present in the time series data, like demand for flip-flops will be highest during the summer season. Seasonality occurs at a fixed period of time, could be weekly, monthly, quarterly, etc. So this is seasonal trend. We have had examples like umbrella, rain jackets. These are all seasonal trends. Then random reflects random or irregular influences. This is residual after we have removed all other components from time series data. Okay, error factors matra ulla sadhanangalana nammal random ennu vilikkunna. Idu namukku oru forecasting inum use cheyan pattathilla. So we can look, this is a seasonal pattern. We can look at all these patterns. This is trend, cyclical, seasonal, and trend with seasonal pattern. So you can see the trend pattern, how it looks like, and cyclical pattern, how it looks like, and seasonal pattern, and trend with seasonal pattern. The fourth graph shows trend also, and some seasonal pattern is also there. Can I move to the next slide? Yes, sir. So this is a random time series. Here we are not in a position to predict based on the past values. Past values are to yaadoru bandha illatha oru graph aanu thannirikkunnathu. That is random time series. We don't have any pattern. This is a random time series. So here we studied four patterns of time series: trend, cyclical, seasonal, and random. This is a graph showing different patterns like trend, cycle, seasonal, and trend with seasonal, and this is random. Okay, clear? Then idea behind time univariate time series and its applications. So why we are using the univariate time series? It shows the statistical relationship of a given series with the past values. So this time series analysis shows the statistical relationship of a given series with the past values. Then forecasting inflation rate, unemployment rate, net inflow of foreign fund, etc. So for this we can forecast with this univariate time series. Whatever data sets available, we can forecast the inflation. If the inflation rate of previous past values of inflation rates are available, we can be able to forecast the inflation rate. And the past values of unemployment rate is available, we can forecast the unemployment rate. If the past values of net inflow of foreign funds means foreign as in the form of foreign direct investment or foreign portfolio investment is available, we can use it as use it for the forecasting. Then forecasting demand and market share. So if the previous demands or sales of products are available, we can forecast the future sales. And if the previous market shares are available, we can use it as forecasting the future market share. So this is the idea behind the univariate time series and its applications. Clear? Yeah.
So there are some time series technical jargons or terminologies are there. So I would like to explain that terminologies, because usually textbook or YouTube videos, they're saying these terminologies. First one is white noise. What is white noise? White noise means, take the example of stock price of Tata Motors. So if the day 100, the day 2, 120, the day 3, 125, day 4, 140. So this is because some form of editing is necessary, because this follows some trend. 100. So take this price, day 100, day 2, 95, day 3, 100, day 4, it's 85. So what about this series? Is this series follow some trend? ഒരു ട്രെൻഡും ഇല്ല. ആദ്യ ദിവസം 100 വന്നു, രണ്ടാം ദിവസം 95 പോയി, മൂന്നാം ദിവസം പിന്നെ 100 വന്നു, നാലാം ദിവസം പിന്നെ 85 പോയി. ഒരു ബന്ധമില്ല. പ്രീവിയസ് പ്രൈസും കറന്റ് പ്രൈസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. എ സീരീസ് ഇസ് പ്യുവർലി, ഇപ്പൊ നമ്മൾ ഗ്രാഫ് വരച്ചു കഴിഞ്ഞാൽ എങ്ങനെ വരും? നേരത്തെ ഞാൻ റാൻഡമില്ല റാൻഡം കാണിച്ചില്ലേ, അതുപോലെ ഇരിക്കും. സീരീസ് ഇസ് പ്യുവർലി റാൻഡം ഇൻ നേച്ചർ. ഇങ്ങനെ റാൻഡം ആയിട്ടുള്ള ടൈം സീരീസിനെയാണ് നമ്മൾ വിളിക്കുന്നത് എന്ത്? വൈറ്റ് നോയിസ് എന്ന് വിളിക്കുന്നത്. So series is purely random in nature is called white noise. So this is non-stationarity data is unpredictable and cannot be modeled and can create misleading conclusions about the multiple variables. ഇങ്ങനെ ഉള്ള ഡാറ്റ സെറ്റ് ആണ് നമ്മുടെ കയ്യിൽ ഇരിക്കണമെങ്കിൽ, so we cannot predict the future price. നിങ്ങൾ സ്റ്റോക്ക് പ്രൈസസ് എടുത്ത് പ്രെഡിക്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, your stock price should show some kind of trend or pattern, otherwise you cannot be able to predict. Angane prediction illa allengil ingane ulla random aayittulla oru series eduthu nammal cheyyuvaanengil namukku time series model use cheyan pattathilla ennaanu parayanu. Okay. So look at this white noise. This is a graph of white noise, and this shows the graph. Why the mean is equal to zero here? The white noise series mean is equal to zero. Why white noise process mean is equal to zero? And then what a mean poojyam aayi. ഐഡിയ ഉണ്ടോ? അതായത് ഇത് ഇവിടെ നിന്ന് മുകളിൽ ഗ്രാഫ് മുകളിലോട്ട് പോയി അതേ അതേ പൊസിഷൻ താഴോട്ട് വരുക, ഇത് രണ്ടും കൂടെ ആവറേജ് ചെയ്യുമ്പോ എന്താവും? സീറോ ആവില്ലേ? ആ അതാണ് മീൻ സീറോ ആവുന്നത്. വേരിയൻസ് എന്താണ്? വേരിയൻസ് എന്താണ്? ഇവിടെ കോൺസ്റ്റന്റ് ആണ്, ഈക്വൽ ആണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സീരീസിനെ നമ്മൾ വൈറ്റ് നോയ്സ് എന്ന് വിളിക്കും. ഹിയർ നോ പോയിന്റ് ഇൻ റണ്ണിങ് ടൈം സീരീസ്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ ഡേറ്റാ സെറ്റ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സ്കാറ്റർ പ്ലോട്ട് വരച്ച് നോക്കണം, അല്ലെ ക്യൂ ക്യൂ പ്ലോട്ട് വരച്ച് നോക്കണം. അപ്പൊ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഗ്രാഫ് കിട്ടും. ഗ്രാഫ് കിട്ടുമ്പോ ഇങ്ങനത്തെ പൊസിഷൻ ആണെങ്കിൽ എന്ത് ചെയ്യാ? യു ക്യാൻ സ്റ്റോപ്പ് യൂസിങ് ഇറ്റ്. എന്ത് ടൈം സീരീസ്? നോ യൂസ്. ഓക്കെ. അപ്പൊ ഇതിനകത്ത് പ്രശ്നം, നമ്മൾ റിസർച്ച് സ്കോളേഴ്സ് ഒക്കെ വരുമ്പോ എന്താണ്, അവർ തിയറിയും നോക്കാതായിരിക്കും വരുന്നത്. അവർ എന്ത് കിട്ടിയാലും എന്ത് യൂസ് ചെയ്യും? ടൈം സീരീസ് റൺ ചെയ്യും. ഡേറ്റ സ്റ്റേഷനറി ആണോ, ഡേറ്റ റാൻഡം ആണോ, ഡേറ്റ ടൈം സീരീസിന് മോഡൽസിന് പർപ്പസ് ഉള്ളതാണോ എന്ന് നോക്കണം ആദ്യം.
എന്നിട്ട് ടൈം സീരീസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. വെറുതെ നമ്മൾ ഒരു ഡേറ്റ എടുത്തിട്ട് ആദ്യമേ ടൈം സീരീസ് റൺ ചെയ്ത് എ ആർ മോഡൽ, എം എ മോഡൽ, ആർമ അരിമ മോഡൽസ് ഒക്കെ റൺ ചെയ്ത് തീസിസിൽ വെച്ചിട്ട് കാര്യമില്ല. ഫസ്റ്റ് ഓഫ് ആൾ വി ഹാവ് ടു ചെക്ക് വെദർ ദ ഡേറ്റ ഈസ് ഫിറ്റ് ഫോർ ദ മോഡലിംഗ്. ഡേറ്റ മോഡലിംഗിന് ഫിറ്റ് ആണോന്ന് ആദ്യം നോക്കണം. നോക്കിയിട്ടേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മോഡൽസ് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹിയർ ദർ ഇസ് എ പെർഫെക്റ്റ് എക്സാമ്പിൾ ഓഫ് വൈറ്റ് നോയ്സ്. ഹിയർ വൈറ്റ് നോയ്സ് മീൻ ഈസ് ഈക്വൽ ടു സീറോ ആൻഡ് വേരിയൻസ് ഈസ് കോൺസ്റ്റന്റ്. So here no point in running time series, we can stop using it. Okay, so I am explaining why I am explaining this. You can also do this kind of work in your MCOM projects. Definitely you must do with the time series model. Ippala ningal ad practice cheyidodanga, so that endukondanu ningal business analytics ennu parayna saana ningalku padikkan ittittundu. So idinathu ee time series undu ningalku. ടൈം സീരീസ് എക്കണോമെട്രിക്സ് വേറെ ഏതെങ്കിലും സബ്ജക്റ്റിന് പഠിക്കാനുണ്ടോ? ക്വാണ്ടിറ്റേറ്റീവ് മെത്തഡ്സ് ഉണ്ട്, ഉണ്ടല്ലോ. ഇതുണ്ടോ? അതെ സർ. ടൈം സീരീസ് ഉണ്ടോ? ടൈം സീരീസ് ഉണ്ട്. അത് സെക്കൻഡ് സെമ്മിൽ ആണോ? അതല്ല, ഈ സെമ്മിൽ. ഓക്കെ, അത് പഴയത് പഠിച്ചോ നിങ്ങൾ? ആ സർ, ഹൈ സർ, തിയറട്ടിക്കൽ ആയിട്ട് പറഞ്ഞായിരുന്നു സർ. ഓൺലൈനിൽ കൂടെ എടുത്തു. ഓൺലൈനിൽ കൂടെ ആയിരുന്നു എടുത്തത്. Okay. So this is white noise ka sara explain cheyidarunnu, explain cheythu kaanuvallo. White noise ne patti parnidaru sir. Okay. So next time series models. So the first model, there are many time series model. The first model is AR model. AR model is called as auto regressive models. So when we have the data, we can use different types of models. We can run different types of models and we can include all these models in the thesis. So we can run AR model, we can run MA models, we can run the mixture of AR and MA models, that is called ARMA models. We can run ARIMA models. So there are so many models of time series. So but all these models have different purposes and there are assumptions also. What I'm trying is every model have different purposes. Suppose similarly, like we in cross section data we are using ANOVA. There are some assumptions in which we can use ANOVA. There are some assumptions in which we can use regression. There are assumptions we can use chi-square test. Similarly, these models are also follow some kind of assumptions and the purpose in which this model can be used. So auto-regressive models. If the series is not white noise, you can go for a time series modeling. That is a basic thing. First of all, we have to check the data set and check it as the white noise is present or not. If the data is not white noise, you can go for a time series modeling. Okay. First model we can examine the AR model. AR model are the function of past values. So it is purely as a function of past values. So how many past values should be used to predict the present value or future values? That is important. Whether it is t minus 1 or t minus 2 or t minus 3 or t minus 4. Etra past values nammal edukkanam to predict the future values. That is important. So definitely we should have a theoretical support for taking these lags. This is called lags. T minus 1 is 1 lag, T minus 2 is 2 lags, and T minus 3 is 3 lags. The T minus 1, current data minus the past value, T minus 2, current data minus the second lag, T minus 3, current data minus the third lag. So similarly, the models are also called AR1 model, AR2 models, and AR3 models.
Okay, AR1 models, AR2 models, and AR3 models. I will explain this AR1, AR2, AR3 models. So you just understand, if the data is not white noise, you can go for a time series modeling. And AR model is purely function of past values. How many past values should be used to predict the present or future values? That is important. So for example, stock price of today depends on how many past days price. Okay, stock prices of today depends on how many past days price. So stock price do not depends on the past days price, means that is AR0 model. If we take T minus 1, then AR1 model. If we take T minus 1 and T minus 2, AR2 model. If you take T minus 1, T minus 2, and T minus 3, AR3 model. If you take T minus 1, T minus 2, T minus 3, and T minus 4, it's called AR4 model. So this is the AR1, AR2, and AR3 model. One divasta past value matra on influence yanangli AR1 model. Rand divasta past values influence on AR2 model. Moon divasangala past values influence on AR3 model. Nal divasta past values influence on AR4 models. But usually we can stop maximum of AR3 models. In the case of stock prices, it won't go beyond that level. Moon does in mail and stock price influence you. Current price rank. Chayam, alle? Chayam, sir. Namada strategy bole. Chala stock price angana moon does in number moving average in the budget and area. Pathi does moving average. Moving average. 200 day moving average. But നമ്മളെ AR മോഡൽസിൽ മാക്സിമം 3 ഒക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ, എടുക്കുള്ളൂ നമ്മള്. 3 ദിവസത്തെ പ്രൈസ് മാത്രമാണ് കറന്റ് പ്രൈസ് വരുന്നത്, അല്ലെങ്കിൽ ആ ഡേറ്റയുടെ പ്രെഡിക്ഷൻ റേറ്റ് കുറയും നമ്മൾ ഇങ്ങനെ എടുത്തോണ്ടിരുന്നു കഴിഞ്ഞാല്. ഓക്കെ, അതായത് നമ്മൾ മൂവിങ് ആവറേജ് ആയാലും നമ്മുടെ ലാസ്റ്റ് ട്രേഡഡ് പ്രൈസിനാണ് നമ്മൾ വെയിറ്റേജ് കൂടുതൽ കൊടുക്കണം, അല്ലേ? അതെ, ലാസ്റ്റ് പ്രൈസിനാണ് കൂടുതൽ കൊടുക്കുന്നത്. അപ്പൊ ലാക്സ് കൂടുന്തോറും എന്ത് വരും, പ്രെഡിക്ഷനെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ വി ക്യാൻ സ്റ്റോപ്പ് മാക്സിമം ഓഫ് AR3 മോഡൽസ് ഇൻ ദ കേസ് ഓഫ് സ്റ്റോക്ക് പ്രൈസ്, ഇറ്റ് വോണ്ട് ഗോ ബിയോണ്ട് ദാറ്റ് ലെവൽ. സോ ദിസ് ഈസ് ഓട്ടോ റിഗ്രസീവ് മോഡൽ. ദിസ് ഈസ് എ ഫോർമുല, വൈ ടി ഈസ് ഈക്വൽ ടു ഫംഗ്ഷൻ ഓഫ് വൈ ടി മൈനസ് 1, വൈ ടി മൈനസ് 2, വൈ ടി മൈനസ് 3 ആൻഡ് എപ്സിലോൺ ടി. കുറെ ഈ എന്താ പറയാനാ, നിങ്ങൾ മാത്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം എളുപ്പമായിരിക്കും. മാത്സ് പഠിക്കാത്ത ആൾക്കാർക്ക് ഇങ്ങനെയുള്ള സിംപിൾസ് ഒക്കെ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ, ലാസ്റ്റ് കാണുന്ന RRT എന്നാണ്, RRT എന്ന് നമ്മൾ വിളിക്കുന്ന പേരെന്താണ്, എപ്സിലോൺ എന്നാണ് കേട്ടോ. അത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആം ഐ ഓഡിബിൾ? യെസ് യെസ് ഐ ഓഡിബിൾ. ഞാൻ കേട്ടില്ല. എപ്സിലോൺ ടി എന്നാണ് പറയുന്നത്. അപ്പോ ഫംഗ്ഷൻ ഓഫ് ഓ ടി മൈനസ് 1, ഓ ടി മൈനസ് 2, ഓ ടി മൈനസ് 3, ദെൻ എപ്സിലോൺ ടി. എപ്സിലോൺ ടി മീൻസ് എറർ. അപ്പൊ ഇതിനെ നമ്മൾ ഫോർമുല ആക്കുമ്പോൾ ഓ ടി ഈസ് ഈക്വൽ ടു ബീറ്റ 0. ബീറ്റ നമ്മൾ റിഗ്രഷനിൽ പഠിച്ച കോൺസ്റ്റന്റ്, മീൻസ് ഒരു ഒന്നും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്നുള്ളതാ കേട്ടോ. ആൽഫയാണോ സർ? ആൽഫ ആൽഫയാണ് ഇവിടെ ബീറ്റ 0 എന്ന് ഇട്ടേക്കുന്നത്. പ്ലസ് ബീറ്റ 1. ബീറ്റ 1 മീൻസ് ഓ ടി മൈനസ് 1. ഓ ടി മൈനസ് 1 ജസ്റ്റ് പാസ്റ്റ് ഫിഗർ ഒരു ദിവസത്തെ. ദെൻ ബീറ്റ 2 ഓ ടി മൈനസ് 2 പ്ലസ് ബീറ്റ 3 ഓ ടി മൈനസ് 3 പ്ലസ് ബീറ്റ പി. ബീറ്റ പി എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പാരാമീറ്റർ, നമ്മൾ ലാസ്റ്റ് പാരാമീറ്റർ എത്ര ആണോ ഉള്ളത്, എത്ര ഇതാണോ ഉള്ളത് അത്രയും. ബീറ്റ പി ഓ ടി മൈനസ് പി പ്ലസ് എപ്സിലോൺ ടി. അപ്പൊ ഈ എറർ ഫാക്ടർ എല്ലാത്തിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നു കേട്ടോ. ഈ ബീറ്റ 1 ഓ ടി മൈനസ് 1 എറർ ഉണ്ട്, ബീറ്റ 2 ഓ ടി മൈനസ് 2 എറർ ഉണ്ട്, ബീറ്റ 3 ഓ ടി മൈനസ് 3 എറർ ഉണ്ട്, ബീറ്റ പി ഓ ടി മൈനസ് പി എറർ ഉണ്ട്. അതാണ് കോമൺ ആയിട്ട് എന്ത് ചെയ്യുന്ന പ്ലസ് എപ്സിലോൺ ടി എന്ന് പറഞ്ഞേക്കുന്നത്. ഗോട്ട് ഇറ്റ്? യെസ് സർ. ഓക്കെ, ഇക്വേഷൻ നോക്കണ്ട, നിങ്ങൾക്ക് ഈ കോൺസെപ്റ്റ് മനസ്സിലായാൽ നോക്കിയാൽ മതി കേട്ടോ.
ഇതെല്ലാം സോഫ്റ്റ്വെയർസ് വെച്ച് റൺ ചെയ്യണം. ഇതിനകത്ത് ഇക്വേഷൻ നമ്മൾ പഠിക്കേണ്ട കാര്യമല്ല, ബട്ട് കാര്യം മനസ്സിലാക്കുക, ഇത് പാസ്റ്റ് വാല്യൂസ് എടുത്തിട്ടുള്ള ഒരു കളിയാണെന്ന് മനസ്സിലാക്കുക. ശ്രദ്ധിക്കേണ്ടത് വൈറ്റ് നോയിസ് ആണോ ഇല്ലയോ നോക്കുക. ഓക്കെ, വൈറ്റ് നോയിസ് അല്ലെങ്കിൽ നമ്മൾ നേരെ അടുത്ത എ ആർ മോഡൽ റൺ ചെയ്യാം. ഓക്കെ, ബാക്കി എറർ എല്ലാം സോഫ്റ്റ്വെയർ കണ്ടുപിടിച്ചോളും, പാസ്റ്റ് വാല്യൂസ് എടുത്ത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. എത്ര പാസ്റ്റ് വാല്യൂസ് നമ്മൾ എടുക്കുന്നുണ്ട്, എത്ര ലാഗ് എടുക്കുന്നുണ്ട്, 1 lag ആണോ 2 lag ആണോ, ഇത് നമ്മൾ ലാഗ് എന്ന് വിളിക്കും കേട്ടോ. ഈ വൈ ടി മൈനസ് വൺ ലാഗ് എന്ന് വിളിക്കും കേട്ടോ. ഓക്കെ, ദെൻ മൂവിങ് ആവറേജ് മോഡൽ. നമ്മൾ നേരത്തെ പഠിച്ച എന്താണ്, ഓട്ടോ റിഗ്രസീവ് മോഡൽ ആണ്. ദെൻ മൂവിങ് ആവറേജ്, മൂവിങ് ആവറേജ് ശ്രദ്ധിക്കുക, എല്ലാ മോഡലിലും നമ്മൾ വൈ ടി ഫസ്റ്റ് മോഡലിൽ എ ആർ വണ്ണിൽ നമുക്ക് ഒരു എറർ ഉണ്ട് അല്ലേ, എ ആർ ടൂവിൽ എറർ ഇല്ലേ, എ ആർ ത്രീയിലും എറർ ഉണ്ട്. വൈ ടി മൈനസ് വൺ എറർ വൺ, വൈ ടി മൈനസ് ടു എറർ ടു, വൈ ടി മൈനസ് ത്രീ എറർ ത്രീ. ആം ഐ കറക്റ്റ്? എവറി മോഡൽ യു വിൽ ഫൈൻഡ് ആൻ എറർ. ഓക്കെ, അണ്ടർസ്റ്റാൻഡ്? യെസ്. അതായത് ഒ ടി നമ്മൾ ജസ്റ്റ് പാസ്റ്റ് വാല്യൂ കൊണ്ട് പ്രെഡിക്റ്റ് ചെയ്യുകയാണെങ്കിലും അവിടെ എന്തുണ്ടാവും, ദേർ ആർ സം അദർ ഫാക്ടേഴ്സ് വിച്ച് ഇൻഫ്ലുവൻസ് ദ കറന്റ് പ്രൈസ്, ഇറ്റ്സ് നോൺ ആസ് ദ എറർ. സോ ഒ ടി മൈനസ് ടുവിൽ ആയാലും ദേർ ആർ സം അദർ ഫാക്ടേഴ്സ് വിച്ച് ഇൻഫ്ലുവൻസ് ദ ഫസ്റ്റ് ലാഗ്, സോറി സെക്കൻഡ് ലാഗ്, ആൻഡ് ഒ ടി മൈനസ് ത്രീയിൽ ദ തേർഡ് ലാഗിലും ദേർ ആർ സം അദർ ഫാക്ടേഴ്സ്, ദ അദർ ഫാക്ടേഴ്സ് വിച്ച് ഇൻഫ്ലുവൻസ് ദ കറന്റ് പ്രൈസ് ഇസ് നോൺ ആസ് ദ എറർ. സോ ദ എറർ വൺ, എറർ ടു ആൻഡ് എറർ ത്രീ. ഓക്കെ, അപ്പൊ ഇവിടെ മൂവിങ് ആവറേജ് നമ്മൾ ചെയ്യണത്, നമ്മൾ ഓട്ടോ റിഗ്രസീവ് മോഡലിൽ നമ്മൾ ചെയ്തേക്കുന്ന പാസ്റ്റ് വാല്യൂസ് എടുത്തേക്കുന്നത്, ബട്ട് ഇവിടെ നമ്മൾ ചെയ്യുന്ന വി ആർ റിഗ്രസ് ദ പാസ്റ്റ് വാല്യൂ ഓഫ് എറർ ടേം. ഇവിടെ എറർ ആണ് എടുക്കുന്നത്, പാസ്റ്റ് വാല്യൂ എടുക്കത്തില്ല, പകരം എററിനെ എടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റിഗ്രസ് ചെയ്യുന്നത്. സോ എവറി റിഗ്രേഷൻ വി ക്യാൻ ഫൈൻഡ് ആൻ എറർ ടേം, എല്ലാ റിഗ്രേഷനിലും നമ്മൾ എറർ ടേം ഉണ്ട്. സോ ഇൻസ്റ്റെഡ് ഓഫ് യൂസിംഗ് ദ പാസ്റ്റ് വാല്യൂസ് വി ആർ യൂസിംഗ് എറർ ടേം ഫോർ ഫോർകാസ്റ്റിംഗ്. So we are regress the past values of error term to regress. ഇവിടെ error term ആണ് എടുക്കുന്നത്. നേരത്തെ നമ്മൾ ഇവിടെ yt minus 1 ആണ് എടുത്തിരുന്നത്. ഇവിടെ അതിന് പകരം എന്താണ്, അതിൽ വന്നേക്കുന്ന എറർ എടുത്തിട്ടാണ് റിഗ്രസ് ചെയ്യുന്നത്. ഫസ്റ്റ് ലാഗിലെ എറർ പ്ലസ് സെക്കൻഡ് ലാഗിലെ എറർ പ്ലസ് തേർഡ് ലാഗിലെ എറർ. ഇത് മാനുവലി നമുക്ക് ചെയ്യേണ്ട, സോഫ്റ്റ്വെയർ ഈ മൂവിങ് ആവറേജ് എടുക്കുമ്പോൾ അവർ സോഫ്റ്റ്വെയർ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, എറർ കാൽക്കുലേറ്റ് ചെയ്ത് എററിനെ റിഗ്രസ് ചെയ്യും. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, എററിനെ റിഗ്രസ് ചെയ്യുന്നോണ്ട് വല്ല കാര്യമുണ്ടോ, നമ്മുടെ മോഡലിൽ പാസ്റ്റ് വാല്യൂസ് വെച്ചിട്ടാണ് നമ്മൾ ഫ്യൂച്ചറിനെ പ്രെഡിക്ട് ചെയ്യുന്നത് പറയണേ. അപ്പോ നമ്മുടെ മോഡലിൽ നമ്മൾ ഒരു അസംഷൻ നമ്മൾ എത്തുക, ഈ പാസ്റ്റ് വാല്യൂസ് കൊണ്ട് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഞാനത്തെ നെഫ്റ്റിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ നെഫ്റ്റിനൊക്കെ പോലുള്ള ഡേറ്റാ സെറ്റ് കിട്ടുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്ത് മോഡൽ ആയിരിക്കും, മൂവിങ് ആവറേജ് മോഡൽ ആയിരിക്കും. മനസ്സിലായോ? പാസ്റ്റ് വാല്യൂസ് അധികം ഇമ്പാക്ട് ഉണ്ടാക്കുന്നതെങ്കിൽ വേറെ എന്തെങ്കിലും ഫാക്ടേഴ്സ് ആയിരിക്കും, ദാറ്റ് മീൻസ് എറർ. സോ വി ക്യാൻ റിഗ്രസ് ദ എറർ ടേം. ദാറ്റ് സിറ്റുവേഷൻ വി ക്യാൻ യൂസ് ദ മൂവിങ് ആവറേജ്. ഓക്കെ, ഇഫ് യു യൂസ് ദ സ്റ്റോക്ക് പ്രൈസസ് ഇറ്റ് ഈസ് ബെറ്റർ ടു ഡു ഓട്ടോ റിഗ്രസീവ് മോഡൽ, ബിക്കോസ് ദ പാസ്റ്റ് വാല്യൂസ് ഹാസ് എ സ്ട്രോങ് ഇൻഫ്ലുവൻസ് ഓൺ ദി ഫ്യൂച്ചർ പ്രൈസസ്. ബട്ട് ഇഫ് യു യൂസ് സം കൈൻഡ് ഓഫ് ദീസ് ആർ ടി ജി എസ്, നെഫ്റ്റ്, ദീസ് കൈൻഡ് ഓഫ് ട്രാൻസാക്ഷൻസ്, വി മസ്റ്റ് യൂസ് ദീസ് മൂവിങ് ആവറേജ് മോഡൽ. Hope you have some insights after this. Any doubts? Yes? Yes, it's clear. Clear, Alan? Yes, sir. Okay. So we can see here we replace the past values with the error term. Past values in bar error term are namely use the moving average model. A moving average model is one when YT depends on only on the random error terms which follows a white noise process. So random error matra aanu nammal ivide nokkune. So function of error t minus 1, adayathu current values inde error,
പ്ലസ് എറർ ടി മൈനസ് വൺ ഫസ്റ്റ് ലാഗിന്റെ എറർ പ്ലസ് സെക്കൻഡ് ലാഗിന്റെ എറർ എറർ ടി മൈനസ് ടു ദ തേർഡ് ലാഗിന്റെ എറർ എറർ ടി മൈനസ് ത്രീ This is the formula moving average. Yt is equal to function of epsilon t minus 1, epsilon t minus 2, epsilon t minus 3. So beta 0 plus epsilon t plus e symbol phi and we'll phi 1 epsilon t minus 1. That is number beta to varam idu use cheyyanullu concept manasilayamadi then phi ennaanu idu vilikkunna phi then 2 epsilon t minus 2 then phi 3 plus epsilon t minus 3 phi q epsilon t minus q okay so error term means it is assumed to be white noise process error term white noise aanannu parayana our assumption aanu nammal cheyyana mean zero aanu variance standard deviation square aanu ivda variance constant mean zero adha nammal ivda error mathramana edukana error factors are assumed to be white noise That assumption also included in the moving average model. Here we have used the error term only, not the lags, not the past values, but we are taking the errors of past values. So, random data, I am going to show you the moving average use here, no? Random data, la. The error factors, matra odikundu error. Nammal indale padichu endu undavan padilla errors thammil relationship undavan padilla nu padichu. എററിന്റെ മീൻ സീറോയും വേരിയൻസ് കോൺസ്റ്റന്റും ആവണം എന്നാലും പഠിച്ചായിരുന്നു മനസ്സിലായല്ലേ ആ ഒരു അസംപ്ഷന്റെ പുറത്താണ് നമ്മൾ എന്ത് ചെയ്യണം മൂവിങ് ആവറേജ് ചെയ്യണം അതായത് ദേർ ഇസ് നോ ഓട്ടോ കോറിലേഷൻ യെസ്റ്റർഡേ വി ഹാവ് ലേൺ ദാറ്റ് ദേർ ഇസ് നോട്ട് ബി ഓട്ടോ കോറിലേഷൻ ഓക്കെ ഓട്ടോ കോറിലേഷൻ ഉണ്ടാവാൻ പാടില്ല ഓട്ടോ കോറിലേഷൻ ഉണ്ടാവാത്ത സീരീസ് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ മൂവിങ് ആവറേജ് റൺ ചെയ്യാൻ പറ്റുള്ളൂ സാർ അപ്പോ ഈ സീരീസ് മൊത്തം വൈറ്റ് നോയിസ് ആണെങ്കിൽ നമുക്ക് മൂവിങ് ആവറേജ് മോഡൽ യൂസ് ചെയ്യാല്ലേ സീരീസ് അല്ല എറർ ടേമിനെ നിങ്ങൾ സ്കാറ്റർ പ്ലോട്ട് വരയ്ക്കണം ഓക്കെ ഓക്കെ അപ്പോൾ അങ്ങനെ ഓട്ടോ കോറിലേഷൻ ഇല്ലാത്ത സീരീസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ മൂവിങ് ആവറേജ് റൺ ചെയ്യാൻ പറ്റുള്ളൂ ഓക്കെ സാർ അല്ല സീരീസ് മൊത്തത്തിലല്ല എറേഴ്സ് മാത്രം ഇവിടെ നമ്മൾ എറേഴ്സ് മാത്രം എടുത്ത പ്രെഡിക്ഷൻ യൂസ് ചെയ്യുന്നത് എറർ ടേംസ് ആർ അസ്യൂംഡ് ടു ബി വൈറ്റ് നോയിസ് പ്രോസസ് വിത്ത് മീൻ സീറോ ആൻഡ് വേരിയൻസ് കോൺസ്റ്റന്റ് ഓക്കെ പിന്നെ നമുക്ക് മിക്സഡ് ആയിട്ടുള്ള മെത്തേഡ് ആണ് അത് നമുക്ക് അടുത്ത ക്ലാസ് നോക്കാം എല്ലാം കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കും ഓക്കെ വി കൻ സ്റ്റോപ്പ് ഇറ്റ് ഐ തിങ്ക് എനി ഡൗട്ട്സ് യു കൻ ആസ്ക് മീ